ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീ പ്രഭുപാദ് की जय, गुरुराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. अदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारग मद्भाग्यामदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ്ഭാഗവതം ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. महदांगल विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. ओके, हरे कृष्ण. सॉरी, महदां खलु विप्रश्ये उत्तम श्लोकपादयोः महदांगलु विप्रश्ये छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण प्रभुजी. छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. महतां लघु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण प्रभुजी. हरे कृष्ण. विद्यानाथ माता जी जल्दी करो. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण प्रभुजी. हरे कृष्ण. वत्सलशा जी माता जी जल्दी करो. हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण प्रभुजी. मंजू माता जी जल्दी करो. हरे कृष्ण प्रभुजी. हरे कृष्ण. हरे कृष्ण. ओम नमो भगवते वासुदेवाय. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण प्रभुजी. हरे कृष्ण. सीतारामन माता जी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. महदां खलु विप्रश्ये उत्तम श्लोकपादयोः छाया निर्वृतचित्तानां न कुडुम्बे स्पृहा मतिः. हरे कृष्ण प्रभुजी. हरे कृष्ण. निर्मला माता जी जल्दी करो. हरे कृष्ण प्रभुजी.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഹി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. അംബിക കേശവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്ര ശ്ലോകപാദയോഃ കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി പറഞ്ഞു. എന്താ മാതാജി? ഓക്കെ, കേട്ടു. മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, കേട്ടിരുന്നു. ഓക്കെ. ശാരദാ ശിവഭാസന ദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഓം ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ. ധനപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്ന ദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോക പാദയോ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ ദേവായ മഹതാം ഖലു വിപ്രശേ ഉത്തമ ശ്ലോകപാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹദാം ഖലു വിഭ്രശ്യേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിവൃദ്ധ ചിത്താനാം നാ കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത ടി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹദാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത്ത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മഹദാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. തനു പ്രദീപ് മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? പിന്നീട് ചേട്ടാം. ഓക്കെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹദാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തരകൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ മഹതാം ഖലു വിപ്രർഷേ ഉത്തമ ശ്ലോക പാദയോഃ ഛായാ നിർവൃത ചിത്താനാം ന കുടുംബേ സ്പൃഹാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ കേൾക്കണം ഭാഗം. അപ്പൊ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അടുത്ത ശ്ലോകം. മഹദാം മഹാഭക്തരുടെ ഗലു തീർച്ചയായും വിപ്ര ഋഷി അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠനായ മുനെ ഉത്തമ ശ്ലോക പാദയോ പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന്റെ പങ്കജപാദങ്ങൾ ഛായ നിഴലിനാൽ നിർവൃത പൂർണ്ണമായും സംതൃപ്തനായി ചിത്താനാം ആരുടെ അവബോധം നാ ഒരിക്കലുമില്ല കുടുംബാംഗങ്ങളോട് സ്പൃഹാമതി മമതയോടെയുള്ള അവബോധം. വിവർത്തനം ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ അഭയം നേടിയ ഉത്കൃഷ്ടരായ മഹാത്മാക്കൾ ആ കമലപാദങ്ങളുടെ നിഴലിനാൽ പരിപൂർണരായി സംതൃപ്തരാക്കപ്പെടുന്നു. അവരുടെ അവബോധം കുടുംബാംഗങ്ങളാൽ ആകർഷിക്കപ്പെടാൻ സാധ്യത വിരളമാണ്. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ജയ്. ശ്രീ നരോത്തമദാസ് ഠാക്കൂർ പാടി നീതായ് പാദ കമല കോടി ചന്ദ്ര ശുചിതല ശേഷായ ജഗത് ജുഡായ. നിത്യാനന്ദ പ്രഭുവിന്റെ പാദകമലങ്ങളുടെ നിഴൽ മനോഹരവും ശീതളവുമാകിയാൽ സദാ ഭൗതിക കർമ്മങ്ങളുടെ ജ്വാലകളേറ്റ് പൊള്ളിക്കഴിയുന്ന ഭൗതികവാദികളായ ആളുകൾക്ക് ആ നിഴലിലേക്ക് വന്ന് പരിപൂർണ മുക്തരും സന്തുഷ്ടരുമാകാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു. കുടുംബജീവിതത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഗൃഹസ്ഥ ജീവിതവും ആധ്യാത്മിക ജീവിതവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ നിഴലിൽ അഭയം പ്രാപിക്കുന്ന ഒരുവനും പിന്നീട് ഒരിക്കലും ഗൃഹസ്ഥ ജീവിതത്തിന്റെ കർമ്മങ്ങളാൽ ആകർഷിക്കപ്പെടില്ല. ഭഗവത്ഗീത 2:59 പറഞ്ഞിട്ടുള്ളത് പോലെ പരം ദൃഷ്ട്വാ നിവർത്തത്തെ. ഒരുവന് ശ്രേഷ്ഠങ്ങളായ കാര്യങ്ങളിൽ അഭിരുചി ഉണ്ടായി കഴിഞ്ഞാൽ അവൻ പിന്നീട് അധമ കാര്യങ്ങളിൽ മുഴുകിയില്ല.
അങ്ങനെ ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ തണലിൽ എത്രയും പെട്ടെന്ന് എത്തുന്നുവോ അത്രയും പെട്ടെന്ന് അവൻ കുടുംബജീവിതത്തിൽ വിരക്തനായി തീരും. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സംശയോയം മഹാൻ ബ്രഹ്മൻ ധാരാഗാരാസുതാദിഷു സക്തസ്യ യൽ സിദ്ധിരഭൂത് കൃഷ്ണേ ചാമതിരച്യുതാ. സംശയോയം മഹാൻ ബ്രഹ്മൻ ധാരാഗാരാസുതാദിഷു സക്തസ്യ യൽ സിദ്ധിരഭൂത് കൃഷ്ണേ ചാമതിരച്യുതാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്തവരുണ്ടെങ്കിൽ കൈയർത്തിക്കോളൂ, ചൊല്ലാം. നമുക്കിതിന്റെ സംശയ സംശയം അയം ഇത് മഹാൻ ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ ധാര പത്നിക്ക് അകാര ആകാര വീട് സുത സന്താനങ്ങൾ ആദിഷു മുതലായവ സക്തസ്യ ആസക്തനായ ഒരു വ്യക്തിയുടെ യത് എന്തുകൊണ്ടെന്നാൽ സിദ്ധി പരിപൂർണത ആഭൂത് ആയിത്തീർന്നു കൃഷ്ണനായി ച അതും മതിഹി ആകർഷണം അച്യുത തെറ്റുപറ്റാത്തവൻ. വിവർത്തനം ഭാവാർത്ഥം. രാജാവ് തുടർന്നു, അല്ലയോ മഹാബ്രാഹ്മണ പത്നിയോടും സന്താനങ്ങളോടും ഗൃഹത്തോടും അമിതമായ മമതയുണ്ടായിരുന്ന പ്രിയവ്രത രാജാവിനെ പോലൊരു വ്യക്തിക്ക് കൃഷ്ണാബോധത്തിൽ ഒരിക്കലും തെറ്റുപറ്റില്ലാത്ത അത്യുന്നത പരിപൂർണത പുൽകാൻ എങ്ങനെയാണ് സാധിച്ചത്? എന്റെ ഏറ്റവും വലിയ സംശയം ഇതാണ്. ആരാണ് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ്. പത്നിയോടും സന്താനങ്ങളോടും ഭവനത്തോടും അത്രയേറെ മമതയുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ കൃഷ്ണാബോധത്തിൽ പരിപൂർണനാകാൻ കഴിഞ്ഞു എന്നാണ് പരീക്ഷിത് മഹാരാജാവിനെ വിസ്മയിപ്പിച്ചത്. പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞിട്ടുണ്ട്, മതിർന്ന കൃഷ്ണേ പരദസ്വതോവോ മിതോ അഭിപത്യേത ഗൃഹപ്രധാനം. മതിർന്ന കൃഷ്ണേ പരദസ്വതോവ മിതോ അഭിപത്യേത ഗൃഹപ്രധാനം. ഒരു ഗൃഹപ്രധൻ കുടുംബകർത്തവ്യങ്ങൾ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞാബദ്ധനായ ഒരുവൻ കൃഷ്ണാബോധത്തിലാകാൻ യാതൊരു സാധ്യതയുമില്ല. എന്തുകൊണ്ടെന്നാൽ മിക്കവാറും ഗൃഹപ്രധന്മാരെല്ലാം ഇന്ദ്രിയ പ്രീണനത്താൽ നയിക്കപ്പെടുന്നതിനാൽ ക്രമേണ ഭൗതിക ഇരുണ്ട മേഖലകളിലേക്ക് അധപ്പതിക്കും. അദാന്ത ഗോപിർ വിശദാം തമിശ്രം. അദാന്ത ഗോപിർ വിശദാം തമിശ്രം. അവർക്ക് കൃഷ്ണാബോധത്തിൽ പരിപൂർണരാകാൻ എങ്ങനെയാണ് കഴിയുക? തന്റെ ഈ കൊടിയ സംശയം തീർത്തു തരാൻ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. ബാഡമുക്തം ഭഗവതാ ഉത്തമ ശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്ദരസ ആവേശിത ചേതസോ ഭാഗവത പരമഹംസ ദ്വൈതം കഥാം കിഞ്ചിദന്തരായി വിഹദാം സ്വാം ശിവതമാം പദവീന്ന പ്രായേണ ഹിന്ദന്തി. ശ്രീ ശുക ഉവാച. പാഠമുക്തം ഭഗവത ഉത്തമ ശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്ദരസ ആവേശിത ചേതസോ ഭാഗവത പരമഹംസ ദ്വൈതകഥാം കിഞ്ചിദന്തരായ വിഹദാം സ്വാം ശിവതമാം പദവീം ന പ്രായേണ ഹിന്വന്തി. ശ്രീ ശുകവാച. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, പാഠം ശരി, ഉക്തം നീ പറഞ്ഞത്, ഭഗവത പരമദൈവത്ത് കൃഷ്ണനായ ഭഗവാന്റെ ഉത്തമ ശ്ലോകസ്യ ശ്രേഷ്ഠങ്ങളായ ശ്ലോകങ്ങളാൽ പുകഴ്ത്തപ്പെടുന്നവൻ ശ്രീമത് ചരണാരവിന്ദ ഏറ്റവും സുന്ദരവും സുരഭിലുമായ താമരപ്പൂക്കൾ പോലുള്ള പാദങ്ങളുടെ
മകരന്തം തേൻ രസേ അമൃതിൽ ആവേശിത മുഴുകി ചേതസഹ ആരുടെയൊക്കെ ഹൃദയങ്ങൾ ഭാഗവത ഭക്തന്മാർക്ക് വേണ്ടി പരമഹംസ മുക്തരായ വ്യക്തികൾ ദൈത രമിപ്പിക്കുന്ന കഥാം മഹിമപ്പെടുത്തൽ കിഞ്ചിത് ചിലപ്പോൾ അന്തരായ പ്രതിബന്ധങ്ങൾ വിഹതാം തടസ്സപ്പെടുക സ്വാം സ്വന്തം ശിവതമാം ഏറ്റവും ഉയർത്തപ്പെട്ട പദവിയും സ്ഥാനം അല്ല പ്രായണ മിക്കവാറും എല്ലായ്പ്പോഴും ഹിന്നൊന്തി ഉപേക്ഷിക്കുക. വർത്തനം ഭാവാർത്ഥമേ പ്രഭുപാദിക്ക് ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ മഹിമകൾ ബ്രഹ്മാവിനെ പോലുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ ചാതുര്യവും ശക്തിയുമുള്ള അതീന്ദ്രിയ സ്വഭാവങ്ങളാൽ പുകഴ്ത്തുന്നത് മഹാഭക്തന്മാരെയും മുക്താത്മാക്കളെയും വളരെ സന്തുഷ്ടരാക്കും. ഭഗവാന്റെ പാദപങ്കജങ്ങളിലെ അമൃതിന് തുല്യമായ മധുവിൽ ആസക്തനാവുകയും അദ്ദേഹത്തിന്റെ മഹിമകളിൽ സദാ മനസ്സ് രമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ചില വേളകളിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും താൻ നേടിയ ഉന്നത പദവി ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. കൃഷ്ണാബോധത്തിൽ പുരോഗതി ആർജിച്ച ഒരു വ്യക്തിക്ക് വീണ്ടും ഭൗതിക രീതിയിലുള്ള ജീവിതത്തെ ആശ്ലേഷിക്കാനാവില്ലെന്നും ഭൗതിക ജീവിതത്തെ ആലിംഗനം ചെയ്യുന്ന ഒരാൾക്ക് അവന്റെ അസ്തിത്വത്തിന്റെ ഒരു തലത്തിലും കൃഷ്ണാബോധം സ്വീകരിക്കാനാവില്ലെന്നും രാജാവ് നടത്തിയ പ്രസ്താവനകൾ രണ്ടും ശുകദേവ ഗോസ്വാമി അംഗീകരിച്ചു. പരമദിവ്യോത്തമപുരുഷനായ ഭഗവാന്റെ മഹിമകളിൽ ഒരിക്കൽ മനസ്സിനെ നിമഗ്നമാക്കിയ ശേഷം ഒരുവൻ വിഘ്നങ്ങൾ ഉണ്ടായാൽ പോലും അവന്റെ ഉന്നത പദവി ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞ് ശുകദേവ ഗോസ്വാമി ആ രണ്ട് പ്രസ്താവനകളെയും ശരിവെച്ചു. ചില വിശ്വനാഥ ചക്രവർത്തിയുടെ അഭിപ്രായം അനുസരിച്ച് ഭക്തിയുത സേവനത്തിൽ രണ്ടു തരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. വൈഷ്ണവ പാതാരവിന്ദങ്ങളിലെ അപരാധമാണ് പ്രഥമ വിഘ്നം. ഇതിനെ വൈഷ്ണവ അപരാധം എന്ന്. വൈഷ്ണവ അപരാധം ഒരു മതയാന ചെയ്യുന്ന അപരാധത്തിന് തുല്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒരിക്കലും അത് ചെയ്യരുതെന്ന് അദ്ദേഹം തന്റെ ഭക്തന്മാർക്ക് താക്കീത് നൽകി. ഭ്രാന്തി പിടിച്ച ഒരു ആന മനോഹരമായിട്ടുള്ള ഒരു ഉദ്യാനത്തിൽ പ്രവേശിച്ചാൽ അവിടെ ഉള്ളതെല്ലാം നശിപ്പിച്ച ആ ഭൂമിയെ താറുമാറാക്കുന്നു. അതുപോലെ വൈഷ്ണവ അപരാധം അതികഠിനമാകയാൽ പുരോഗതി ആർജിച്ച ഭക്തൻ പോലും പാപം ചെയ്താൽ അവന്റെ ആധ്യാത്മിക സമ്പത്തുകൾ ഒട്ടുമുക്കാലും നഷ്ടമാകും. കൃഷ്ണാബോധം ശാശ്വതമായതിനാൽ ഒറ്റയടിക്ക് എല്ലാം നശിക്കില്ലെങ്കിലും തീർച്ചയായും ആധ്യാത്മിക മുന്നേറ്റത്തിന് താൽക്കാലിക വിഘ്നം സംഭവിക്കും. ചില സമയങ്ങളിൽ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനോ അദ്ദേഹത്തിന്റെ ഭക്തനോ ഭക്തിയുത സേവനത്തിന് പ്രതിബന്ധം സൃഷ്ടിക്കാൻ ഇച്ഛിക്കാറുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് വൈകുണ്ഠത്തിന്റെ ദ്വാരപാലകരായ ജയനും വിജയനുമായിരുന്ന ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും 3 ജന്മങ്ങളിലേക്ക് തന്റെ ശത്രുക്കളായി മാറണമെന്ന് ഭഗവാൻ ഇച്ഛിച്ചു. അപ്രകാരമുള്ള ഭഗവദ്യേച്ഛകളും ഭക്തിയുത സേവനത്തിന് തടസ്സങ്ങളായി ഭവിക്കാറുണ്ട്. പക്ഷേ എങ്ങനെ തന്നെ ആയാലും ഒരാൾ ഭക്തിയുത സേവനത്തിൽ ഒരിക്കൽ നേടിയ ഉന്നതി പിന്നീട് ഒരിക്കലും പൂർണ്ണമായും നഷ്ടപ്പെടില്ല. കൃഷ്ണാബോധം പരിപൂർണവും അനശ്വരവുമാകിയാൽ ഒരു സാഹചര്യത്തിലും അത് നഷ്ടപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ഭൗതിക ലോകം പൂർണ്ണമായും തടസ്സങ്ങൾ നിറഞ്ഞതാകിയാൽ കൃഷ്ണാബോധത്തിന്റെ മുന്നേറ്റത്തിന് ധാരാളം വിഘ്നങ്ങൾ ഉണ്ടായേക്കാം. എന്നിട്ടും കൃഷ്ണൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ ഭഗവത്ഗീത 9:31 പ്രഖ്യാപിക്കുന്നു, കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി. ഒരുവൻ ഒരിക്കൽ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ അഭയം നേടിയാൽ അവന് പിന്നീട് ഒരിക്കലും അത് നഷ്ടമാകില്ല. ഈ ശ്ലോകത്തിലെ ശിവതമാം എന്ന വാക്ക് വളരെ അർത്ഥവത്തമാണ്. മംഗളകരമായത് എന്നാണ് ആ പദത്തിന്റെ സാരം. ഭക്തിയുത സേവന പാത ഏറ്റവും മംഗളപൂർണമായതിനാൽ ഒരു പരിതസ്ഥിതിയിലും ആ ഭക്തൻ നഷ്ടമാവുകയില്ല. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം ഇത് സ്പഷ്ടമാക്കുന്നുണ്ട്. പാർത്ഥ നൈവേഹ നാമുത്ര വിനാശ സസ്യ വിദ്യതേ. എന്റെ പ്രിയപ്പെട്ട അർജുന, ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ അവൻ നഷ്ടപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ഭഗവത്ഗീത 6:40. ഇതെന്തുകൊണ്ടാണെന്ന് ഭഗവത്ഗീത 6:43 ഭഗവാൻ വ്യക്തമായി വിശദീകരിക്കും. തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൗർവ ദേഹികം യതോ ഭൂയഃ സംസിദ്ധോ കുരുനന്ദന
ഭഗവാന്റെ ആജ്ഞയാൽ ഒരു പരിശുദ്ധ ഭക്തൻ ചിലപ്പോൾ ഒരു സാധാരണ മനുഷ്യജീവിയായി ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നേക്കാം. അത്തരമൊരു ഭക്തൻ അവന്റെ മുമ്പത്തെ ശീലം മൂലം വേറെ പ്രത്യേക കാരണമൊന്നുമില്ലാതെ തന്നെ സ്വാഭാവികമായി ഭക്തിയുത സേവനത്തിൽ ആകൃഷ്ടനാകും. സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന എല്ലാത്തരം വിഘ്നങ്ങളെയും മറികടന്ന് അവൻ യാന്ത്രികമായി ഭക്തിയുത സേവനത്തെ കാണുകയും മുമ്പുണ്ടായിരുന്ന സ്വന്തം പരിപൂർണതയുടെ തലത്തിൽ വീണ്ടും എത്തിച്ചേരുന്നത് വരെ ക്രമാനുഗതമായി പുരോഗമിക്കുകയും ചെയ്യും. വില്ലുമംഗല ഠാക്കൂർ അദ്ദേഹത്തിന്റെ മുൻ ജീവിതത്തിൽ ഒരു ഉന്നത ഭക്തനായിരുന്നെങ്കിലും അടുത്ത ജീവിതത്തിൽ പതിതനാവുകയും തദ്വാര ഒരു അഭിസാരികയിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. അദ്ദേഹത്തോട് വർദ്ധിച്ച ഭ്രമമുണ്ടായിരുന്ന അതേ അഭിസാരികയുടെ ചില വാക്കുകളാൽ വളരെ ആകസ്മികമായി ഠാക്കൂറയുടെ സ്വഭാവം മാറുകയും അദ്ദേഹം വീണ്ടും മഹാഭക്തനായി മാറുകയും ഉണ്ടായി. ഒരിക്കൽ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കുന്ന ഒരുവന് പിന്നീട് ഒരിക്കലും അവനെ നഷ്ടപ്പെടുകയില്ലെന്ന് കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി, അവനെ ഒരിക്കലും നഷ്ടപ്പെടുകയില്ലെന്ന് തെളിയിക്കുന്ന അനേകം സംഭവങ്ങൾ ഉന്നത ഭക്തന്മാരുടെ ജീവിതങ്ങളിലും. എങ്ങനെ തന്നെ ആയാലും ഒരു വ്യക്തി എല്ലാവിധ പാപകർമ്മങ്ങളുടെയും പ്രതികർമ്മങ്ങളിൽ നിന്നും പരിപൂർണമായി മുക്തനാകുമ്പോഴേ ഈ സത്യം സാക്ഷാത്കരിക്കുകയുള്ളൂ. ഭഗവത്ഗീത 7:28 കൃഷ്ണൻ പറയുന്നത് പോലെ യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തദ്ഗന്ധമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. മറ്റൊരു വിധത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞിരിക്കുന്നു, മതിർന്ന കൃഷ്ണേ പരതസ്വതോവ വിദേപിപത്യേത ഗൃഹപ്രധാനം. ഭൗതിക ഗൃഹസ്ഥ ജീവിതത്തിൽ ഗൃഹം, കുടുംബം, പത്നി, സന്താനങ്ങൾ തുടങ്ങിയവയിൽ അമിതമായ മമതയുള്ള ഒരുവന് കൃഷ്ണാബോധം വികസിപ്പിക്കുവാനാവില്ല. ഈ പ്രകടമായ വൈരുദ്ധ്യങ്ങൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ പരമോന്നതനായ ഭഗവാന്റെ കൃപയാൽ പരിഹരിക്കപ്പെടുകയും അതിനാൽ ഒരു ഭക്തന് മുക്തിയുടെ പാതയിലേക്കുള്ള അവന്റെ സ്ഥാനം ഒരിക്കലും നഷ്ടമാകാതിരിക്കുകയും ചെയ്യും. ഈ ശ്ലോകത്തിൽ ശിവതമാം പദവി എന്ന് വിവരിച്ചിട്ടുള്ളത് പോലെ ശ്രീ പ്രഭുപാദ നാരായണ നമസ്തുത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണായ പ്രഭുപാദ് ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ പരിശുദ്ധ മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കണ്ടത് അല്ലെ. അതിനുള്ള ഉത്തരങ്ങളായിട്ടാണ് ഇന്ന് 5ാമത്തെ ശ്ലോകം മുതൽ അങ്ങോട്ട് ശുകദേവ ഗോസ്വാമി വിവരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ചോദ്യങ്ങൾ ചോദിച്ചത്? 1ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ശുകദേവ ഗോസ്വാമിയുടെ പരിശുദ്ധ മഹാരാജാവ് അന്വേഷിച്ചു, അല്ലയോ മഹാമുനെ, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും ഭഗവാന്റെ മഹാഭക്തനുമായിരുന്നിട്ടും പ്രിയവ്രത രാജാവ് എന്തുകൊണ്ടാണ് കർമ്മബന്ധനത്തിനും മനുഷ്യ ജീവിത ദൗത്യത്തിന്റെ പരാജയത്തിനും മൂലമായ കാരണമായ ഗൃഹസ്ഥ ജീവിതം തുടർന്നത് എന്ന്. 2ാമത്തെ ശ്ലോകത്തിലും അതുപോലെ തന്നെ പറയുന്നത്, ഭക്തന്മാർ നിശ്ചയമായി മുക്തരായ വ്യക്തികളാണ്. ആയതിനാൽ അല്ലയോ ബ്രാഹ്മണോത്തമ, അവർക്ക് കുടുംബകാര്യങ്ങളിൽ മുഴുകുവാനാവില്ല.
നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ, പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നത് ആത്മപാദം ഗൃഹം അന്തഭൂമം എന്ന് അല്ലെ. ആ ഗൃഹമേധികളായിട്ട് ജീവിക്കുന്നവര് ഒരു അവരുടെ വീട് കുടുംബം എന്നൊക്കെ കരുതിക്കൊണ്ട് ഭഗവാനെ മറന്ന് ജീവിക്കുന്നു അല്ലെ. അവരൊരു പൊട്ടക്കിണറ്റില് വീണതിന് സമാനമാണെന്ന് പറയും. പൊട്ടക്കിണറിൽ വീണ് പുല്ല് മൂടിയിട്ട് ഇരുണ്ട് മൂടിയിട്ടുള്ള ഒരു പൊട്ടക്കിണറിൽ നിന്നും ഒരാൾക്ക് രക്ഷപ്പെട്ടു വരുക പ്രയാസമാണ് അല്ലെ. അതുപോലെ തന്നെ അങ്ങനെയുള്ള കൂടുതൽ അറ്റാച്ച്മെന്റ് ആയിട്ട് കുടുംബജീവിതം നയിക്കുന്ന ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവർക്കും അതിൽ നിന്നും പുറത്തു വരാനായിട്ട് പ്രയാസമാണ് അല്ലെ. എങ്കിലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കാണുകയോ അവരുടെ ഭഗവാനെ കുറിച്ച് കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാല് അവർക്കും മോചിതരാകാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ പഠിച്ചു അല്ലെ, നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണ്. ജീവരസ്വരൂപം കൃഷ്ണരദാസ് അല്ലെ. അത് ഈ ഭൗതിക ലോകത്തിലെ ബദ്ധജീവിതം നമ്മളെ ആ ഒരു പൊസിഷൻ നമ്മളെ മറന്നു പോയിരിക്കുന്നു, സ്വരൂപാവസ്ഥ നമ്മൾ മറന്നു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിവിടെ കഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ശ്ലോകത്തിൽ പ്രഭുപാദൻ പറയുന്നു, ഭക്തിയാമാമഭിചാനാദി ഭക്തി സേവനത്തിലൂടെ മാത്രമേ എന്നെ അറിയാനായിട്ട് സാധിക്കൂ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം പറയുന്നത് ഭക്ത്യാഹം ഏകയാഗ്രാഹിക, ഭക്തിയുടെ സേവന നിർവഹണത്തിലൂടെ മാത്രമേ എന്നെ വിവേചിച്ചറിയാനായിട്ട് സാധിക്കൂ എന്ന് പറഞ്ഞു. പ്രഭാതിൽ പറയുന്നത് എല്ലാവരും ആനന്ദം അന്വേഷിക്കുകയാണ്, പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ ആർക്കും ഒരിക്കലും ആനന്ദം കണ്ടെത്താൻ കഴിയില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ദുഃഖാലയം അശാശ്വതം. ഈ ഭൗതിക ലോകത്തിന്റെ പേര് ദുഃഖാലയം എന്നാണ് അല്ലെ. ഈ ദുഃഖാലയത്തിൽ നമുക്ക് സന്തോഷം ആനന്ദം എന്നൊന്നും ഇവിടെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞതിന്റെ അപ്പുറം ഇല്ല. പല ആൾക്കാരും പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്നു, പല പുതിയ പുതിയ ടെക്നോളജിയും ഉണ്ടാക്കുന്നു അല്ലെ. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നു ഇല്ല, യഥാർത്ഥ സന്തോഷം ഇവിടെ ലഭിക്കില്ല അല്ലെ. ഇവിടെ പ്രഭുപാദർ പറഞ്ഞു എല്ലാവരും ആനന്ദം അന്വേഷിക്കുകയാണ്, പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ ആർക്കും ഒരിക്കലും ആനന്ദം കണ്ടെത്താൻ കഴിയില്ല. അത് കണ്ടെത്താൻ ഭക്തിത സേവനത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഗൃഹസ്ഥ കാര്യങ്ങളിലുള്ള ആസക്തിയും ഭക്തിത സേവനവും ഒരേ സമയം പൊരുത്തപ്പെട്ടു പോകില്ല. അതുകൊണ്ട് പ്രിയവ്രത മഹാരാജാവ് ഒരേ സമയം ഭക്തിത സേവനത്തിലും ഗൃഹസ്ഥ കാര്യങ്ങളിലും പൊരുത്തപ്പെട്ട് ജീവിച്ചു എന്ന് കേട്ട പരീക്ഷിത് മഹാരാജാവ് അമ്പരന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നേടിയ ഉത്കൃഷ്ടരായ മഹാത്മാക്കൾ ആ കമലപാദങ്ങളുടെ നേടിനാൽ പരിപൂർണരായി സംതൃപ്തരാക്കപ്പെടുന്നു. അവരുടെ അവബോധം കുടുംബാംഗങ്ങളാൽ ആകർഷിക്കപ്പെടാൻ സാധ്യത വിരളമാണ്. എന്താ പറയുന്നത്? ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ എപ്പോഴും ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചു അല്ലെ, ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുക. അതുകൊണ്ട് അവര് കൂടുതലായിട്ട് കുടുംബാംഗങ്ങളോട് ആകർഷകരാകുന്നില്ല. അതിനുള്ള സാധ്യത വളരെ വിരളമായിട്ടുള്ളതാണ്. പ്രഭാതരുടെ ഭാഗത്ത് പറഞ്ഞു, ശ്രീ നരോത്തമദാസ് പാടുന്നു, നിത്യാനന്ദ പ്രഭുവിന്റെ പദകമലങ്ങളുടെ നീയൽ മനോഹരവും ശീതളുമാകിയാൽ സദാ ഭൗതിക കർമ്മങ്ങളുടെ ജാലകളേറ്റ് പൊള്ളിക്കഴിയുന്ന ഭൗതികവാദികളായ ആളുകൾക്ക് ആ നിഴലിൽ വന്ന് പരിപൂർണ മുക്തരും സന്തുഷ്ടരുമാകാൻ കഴിയുമെന്ന് അദ്ദേഹം പറയും. അതുപോലെ നമ്മുടെ സൂര്യന്റെ ചൂടൊക്കെ അല്ലെ, നല്ല ചൂട് കാലത്തൊക്കെ ഉച്ച സമയത്തൊക്കെ വളരെ ചൂടായിരിക്കും, വെയിലായിരിക്കും അല്ലെ. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും തണലിലോ എവിടെയെങ്കിലും നമ്മുടെ ബസ്സിന് കാത്തിക്കാൻ എവിടെയെങ്കിലൊക്കെ തണലിന്റെ അടുത്തോ അല്ലെ, എവിടെയെങ്കിലും ഒരു തണല് കിട്ടുന്നിടത്തൊക്കെ പോയി അല്ലെ. അതുപോലെ ഇവിടെ പറയുന്നു, എന്താ പറയുന്നത്? എല്ലാവരും ഈ ഭൗതിക ലോകത്തിലെ ഭൗതിക കർമ്മങ്ങളുടെ ജാലകളേറ്റ് പൊള്ളിക്കഴിയുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചത്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ഗുരു, തത്വം,
ആദിഗുരുവാണ്. ആദിഗുരു ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭുവിന്റെ രീതിയിൽ അല്ലെ. അപ്പൊ ആ നിത്യാനന്ദ പ്രഭുവിനെ ശരണം പ്രാപിക്കുന്ന ഒരാൾക്ക് എന്താണ് പരിപൂർണ മുക്തരും സന്തുഷ്ടരുമാകാൻ കഴിയുമെന്ന് നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു. നീതായ് പാദ കാമല കോടി ചന്ദ്ര ശുചിതല ജഗത് ജുഡായ. കുടുംബജീവിതത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഗൃഹസ്ഥ ജീവിതവും ആധ്യാത്മിക ജീവിതവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. അതിൽ പറയുന്നു കുടുംബജീവിതം അതിന്റെ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാകും, വ്യത്യാസം തിരിച്ചറിയാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് കുടുംബജീവിതം, എങ്ങനെയാണ് ആധ്യാത്മിക ജീവിതം എന്നത്. ആധ്യാത്മിക ലോകത്തിലുള്ള സേവനത്തിന്റെ പരിശീലനമാണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. ഭഗവത് ധാമത്തിൽ പോയിട്ടാകുമ്പോൾ ദൈവഭക്തിത സേവനങ്ങൾ തന്നെയാണ്. അവിടെ ഭൗതിക കർമ്മങ്ങൾ ചെയ്യാനായിട്ടില്ല അല്ലെ. ഇവിടെ ധാരാളം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അല്ലെ. കുടുംബമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ധാരാളം ബാധ്യതകളുണ്ട് ചെയ്യാനായിട്ട് അല്ലെ, ധാരാളം കാര്യങ്ങൾ. എന്നാൽ ആധ്യാത്മിക ജീവിതത്തിൽ ഇത്രയേറെ പ്രയാസങ്ങൾ അതിൽ പറയുന്നു. പലപ്പോഴും ആൾക്കാർ പറയും ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്, ഇത് വളരെ ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. അതിൽ പറയുന്നു ആധ്യാത്മിക പാത വിഷമങ്ങൾ നിറഞ്ഞതാണ്. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞത് പ്രശ്നങ്ങൾ ഉള്ളത് തന്നെയാണ്, കുഴപ്പങ്ങൾ നിറഞ്ഞത് തന്നെയാണ്. എന്നാൽ ഇതിലും പ്രശ്നമാണ് ഭൗതിക ജീവിതം എന്ന് പറയുന്നത്. ആധ്യാത്മിക ജീവിതത്തിനേക്കാളും എത്രയോ മടങ്ങ് പ്രയാസം പിടിച്ചതാണ് ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത്. ആധ്യാത്മിക പാതയിലേക്ക് വരുന്നവർക്ക് ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ലേ. പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ. അതിലും അവർ ഭഗവാനെ ഓർക്കും, ഭഗവാനെ സ്മരിക്കും, ഭഗവാൻ തീർച്ചയായിട്ടും സംരക്ഷണം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ലേ. ഒരു ഭക്തൻ കരുതും ഇതും ഭഗവാന്റെ കാരുണ്യമായിട്ടല്ലേ. തത്തേനുകമ്പം സുസമീക്ഷമാണോ പുഞ്ചാനയേവാത്മകൃതം വിഭാഗം ഹൃദവിതാൻ നമസ്തേ ജീവേദയെ മുക്തിപതേ സുതയാപം. ബ്രഹ്മാവ് പറയും നമുക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുമ്പം നമ്മൾ ഓർക്കണം, നമ്മൾ എത്രയോ ജന്മങ്ങളായി അല്ലെ, എത്രയോ ജന്മങ്ങള് എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിനൊക്കെ എത്രയോ വലിയ ഫലങ്ങളും ഏറ്റെടുക്കാൻ അല്ലെ. ഓരോരോ പാപകർമ്മങ്ങൾ ചെയ്തതിന് ഓരോരോ നരകങ്ങളിൽ പോയിട്ട് ശിക്ഷ ഏൽക്കേണ്ടതായിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ പഠിക്കും, പഞ്ചമസ്കന്ധത്തിലെ അവസാന അധ്യായം നരകങ്ങളുടെ വർണ്ണനയാണ്. നമ്മൾ ധാരാളം അറിഞ്ഞു അറിയാതെ ധാരാളം പാപങ്ങൾ ചെയ്തിട്ട് ഒരു ചെറിയ കൊതുകിനെ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ, അതായത് വേറെന്താ ചെറിയ ജീവനെ ഉറുമ്പിനെ കൊന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ പാപഫലങ്ങളുണ്ട്. അതിന്റെയൊക്കെ ശിക്ഷ അനുഭവിക്കാനായിട്ട് നരകങ്ങളിൽ പോവുകയും വേണം അല്ലെ. പലരും പറയും ഞാനൊരു പാപം ചെയ്തിട്ടില്ല, ഞാനൊരു അല്ലെ. നമ്മൾ അറിഞ്ഞോ അറിയാത്ത ധാരാളം പാപങ്ങൾ ചെയ്തു. നമ്മുടെ വിയർപ്പില് നമ്മൾ അറിയാത്ത എത്രയോ ചെറിയ ചെറിയ സൂക്ഷ്മജീവികളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉരച്ചു കഴിഞ്ഞാൽ, വിയർപ്പൊന്ന് തുടച്ചു കഴിഞ്ഞാൽ അതിൽ എത്രയോ ചെറിയ ചെറിയ ജീവികളൊക്കെ മരിക്കുന്നു അല്ലെ. അങ്ങനെ നോക്കിയാൽ ധാരാളം പാപകർമ്മങ്ങള് അറിയാത്ത തന്നെ നമ്മൾ അറിഞ്ഞിട്ട് ചെയ്യുന്നത് വേറെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെയുള്ള ശിക്ഷ വളരെ കഠിനമായിട്ടുള്ളതാണ്. ഓരോ നരകങ്ങളിൽ പോയിട്ട് ഇതിനൊക്കെയുള്ള ശിക്ഷകളായിരുന്നു. ഓ എന്നാൽ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് അതൊക്കെ ഇവിടെ വെച്ചിട്ട് അനുഭവിച്ച് തീർത്താൽ മതി. ഈ ഭൗതിക ലോകത്തിൽ വെച്ചിട്ട് മുൻ ജന്മത്തിലുള്ള എല്ലാ ഇപ്പോഴുള്ള ആയാലും മുന്നേ ഉള്ളതായാലും എല്ലാ പാപകർമ്മങ്ങളും ഇവിടെ വെച്ച് അനുഭവിച്ച് തീർത്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കും. അത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായിട്ട് കരുതണം എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ എന്താണ് തത്തേനുകമ്പം സുസമീക്ഷമാണ്. ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായിട്ട് കരുതണം എന്ന്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുന്നത്. നമ്മളല്ലെങ്കിലും
ഭഗവാൻ ഇങ്ങനെ കാര്യം കാണിച്ചില്ല. എന്താണ് ഇതിന്റെയൊക്കെ ശിക്ഷ നമ്മൾ വേറെ നരകലോകങ്ങളിലൊക്കെ പോയി അനുഭവിച്ചിട്ട് വീണ്ടും ജനിച്ചും മരിച്ചുകൊണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ എത്രയോ ജന്മങ്ങള് അനുഭവിക്കേണ്ടതായിട്ടുള്ള പാപകർമ്മങ്ങളുണ്ട്. എന്നാൽ ഭഗവാൻ അതൊക്കെ ഇല്ലാതാക്കി തീർക്കും. ഭഗവാൻ ഭഗവത്ഗീതയിൽ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷിഷ്യാമി മാം ശുചി. എന്നെ ശരണം പ്രാപിച്ചുള്ള ഒരു വ്യക്തിയെ എല്ലാ പാപ പ്രതികരണങ്ങളും ഞാൻ ഭഗവാന്റെ ഭക്തന്മാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, അല്ലെ? പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെ അതിജീവിക്കുവാനായിട്ട് ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിക്കും, അല്ലെ? പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാന്റെ ഭക്തനാണ്, അല്ലെ? പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നിട്ടില്ല, അല്ലെ? എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ? എത്രയോ പ്രാവശ്യം കൊല്ലാനായിട്ട് ശ്രമിക്കും സ്വന്തം പിതാവ് തന്നെ, അല്ലെ? എങ്കിലും പ്രഹ്ലാദ് മഹാരാജാവ് നാമം ജപിക്കുന്നതോ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതോ ഒരിക്കലും വിടവാൻ തയ്യാറായില്ല. സ്വന്തം ജീവിതം ഇല്ലാതായാൽ പോലും ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് ഒരിക്കലും നിർത്തില്ല എന്ന് ഉറപ്പിച്ച് പ്രഹ്ലാദ് മഹാരാജ്. അപ്പൊ അങ്ങനെ ധാരാളം ഭക്തന്മാരെ നോക്കിയാൽ അവർക്കൊന്നും പ്രശ്നങ്ങളില്ല. അപ്പോ അതാണ് ബുദ്ധിമാരാണ് പറയുന്നത്, എനിക്ക് ഇനിയും പ്രശ്നങ്ങൾ വന്നോട്ടെ, അപ്പോഴൊക്കെ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറയും. അങ്ങയെ എപ്പോഴും കാണാൻ സാധിക്കും, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാവും, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ. ദ്വാരകയിലേക്ക് ഭഗവാൻ ആ ലീലകൾക്ക് ശേഷം, ക്ഷേത്രയുദ്ധത്തിനൊക്കെ ശേഷം ദ്വാരകയിലേക്ക് പുറപ്പെട്ടപ്പോഴേ ബുദ്ധിമാരാണി പറയുന്നതാണ്, അല്ലെ? ധാരാളം ആപത്തുകളിൽ നീ ഞങ്ങളെ രക്ഷിച്ചു, അല്ലെ? നീ ഞങ്ങളെ വിട്ടു പോവുകയാണോ? എന്നാൽ ഞങ്ങൾക്ക് ആരുണ്ട്? ഇനിയും ആപത്തുകള് വന്നുകൊള്ളട്ടെ, എങ്കിൽ നിന്നെ ഞങ്ങൾക്ക് നഷ്ടമാവില്ല, നീ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത്. ഇപ്പോ എന്നാൽ ആധ്യാത്മിക ജീവിതത്തില് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും അത് വളരെ വേഗം അതിനെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുകയും ഭക്തിയിലും വരാനായിട്ട് സാധിക്കും. എന്നാൽ ഭൗതിക ജീവിതത്തില് പ്രശ്നങ്ങള് തുറന്നുകൊണ്ടേയിരിക്കും, അല്ലെ? അതിനൊരിക്കലും അവസാനമില്ല. പ്രഭാതർ പറയുന്നത് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഗൃഹസ്ഥ ജീവിതവും ആധ്യാത്മിക ജീവിതവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. ഈ ഗൃഹസ്ഥ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി. നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വന്നത്. ആ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് പലതിനോടും ആകർഷണമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കുടുംബ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെ? ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നിട്ടാകുമ്പോൾ ബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഈ ഭൗതിക ലോകം നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സ്ഥലമല്ല, ഇവിടെ എല്ലാ പ്രശ്നങ്ങളും നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്, അല്ലെ? അതുപോലെ തന്നെ ഗൃഹസ്ഥ ജീവിതം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വെച്ചാൽ അതിൽ നിന്നും പുറത്തേക്ക് വരാനാണ്. നമ്മുടെ അറ്റാച്ച്മെന്റ്, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തീർക്കുകയും പിന്നീട് അതിൽ നിന്നും പുറത്തേക്ക് വരാനായി യഥാർത്ഥമായിട്ട് ഇതല്ല നമുക്ക് ആവശ്യമുള്ളത്, ഇതല്ല നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സന്തോഷം എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്നും പുറത്തേക്ക് വരുവാനുമായിട്ടാണ്, അല്ലെ? അതുകൊണ്ടാണ് ഗൃഹസ്ഥ ജീവിതം ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുവാനായിട്ട്. അല്ലാതെ നേരത്തെ ധൃതരാഷ്ട്രത്തെ കുറിച്ചൊക്കെ പറഞ്ഞാലേ പ്രായമായിട്ടും മരിക്കാറായിട്ടും അവിടെ തന്നെ അറ്റാച്ച്മെന്റ്, കൊട്ടാരത്തോട് അറ്റാച്ച്മെന്റ് അവിടെ തന്നെ എത്തുന്നല്ലേ, വിദുരദേശപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് വന്ന് നമ്മൾ നേരത്തെ ഭാഗങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടല്ല, ആ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ടാണ് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുവാനായിട്ട്. ഇവിടെ പറയുന്നു അത് എന്നാലേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒരാൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ നീ അഭയം പ്രാപിക്കുന്ന ഒരുവന് പിന്നീട് ഒരിക്കലും ഗൃഹസ്ഥ ജീവിതത്തിന്റെ കർമ്മങ്ങളാൽ ആകർഷിക്കപ്പെടുകയില്ല. ഭഗവാൻ പറഞ്ഞുള്ളത് പരംദൃഷ്ടോ ആ നിവർത്തത്, ഒരു ശ്രേഷ്ഠമായ കാര്യങ്ങളിൽ അഭിരുചി ഉണ്ടായി കഴിഞ്ഞാൽ അവൻ പിന്നീട് അധമ കാര്യങ്ങളിൽ മുഴുകില്ല. അങ്ങനെ ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ തണലിൽ എത്രയും പെട്ടെന്ന് എത്തുമോ അത്രയും പെട്ടെന്ന് അവൻ കുടുംബജീവിതത്തിൽ നിന്നും വിരക്തനായി തീരുമെന്ന്. നമുക്ക് ഉയർന്ന എന്തെങ്കിലും ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഈ നിസ്സാരമായിട്ടുള്ള ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങളുടെ താല്പര്യം ഉണ്ടാവില്ല എന്ന്, അല്ലെ? ശ്രീമദ് ഭാഗവത്തെ കുറിച്ച്, ശ്രീമദ് ഭാഗവത്തിന്റെ ടേസ്റ്റ് കിട്ടിയ ഒരാൾക്ക് പിന്നീട്
മറ്റുള്ള ഭൗതിക ആസ്വാദനത്തിന് താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പത്നിയോടും രാജാവ് തുടർന്നു, അല്ലയോ മഹാബ്രാഹ്മണ, പത്നിയോടും സന്താനങ്ങളോടും ഗൃഹത്തോടും അമിതമായ മമതയുണ്ടായിരുന്ന പ്രിയവ്രത രാജാവിനെ പോലെ ഒരു വ്യക്തിക്ക് കൃഷ്ണാബോധത്തിൽ ഒരിക്കലും തെറ്റുപറ്റില്ലാത്ത അത്യുന്നത പരിപൂർണത പൂർക്കാൻ എങ്ങനെയാണ് സാധിച്ചത്? എന്റെ ഏറ്റവും വലിയ സംശയം ഇതാണ്. കുടുംബത്തിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു, എന്നാല് അത്യുന്നത പരിപൂർണത നേടാനായിട്ടും സാധിച്ചു. ഇതെങ്ങനെ സാധിച്ചു എന്നാണ്. പത്നിയോടും സന്താനങ്ങളോടും ഭവനത്തോടും അത്രയേറെ മമതയുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ കൃഷ്ണാബോധത്തിൽ പരിപൂർണനാകാൻ കഴിഞ്ഞു എന്നതാണ് പരീക്ഷിത് മഹാരാജാവിനെ വിസ്മയിച്ചത്. പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞിട്ടുണ്ട്, മതിർന്ന കൃഷ്ണയെ പരതസ്വദേവ മിതോ വിപത്യേത ഗൃഹപ്രധാന. പ്രഹ്ലാദ് മഹാരാജാവ് അച്ഛനോട് പറയുന്നതാണ്, നിങ്ങൾക്ക് കൃഷ്ണനെ ലഭിക്കില്ല എന്ന് പറയും. ഒരു ഗൃഹവ്രതൻ കുടുംബ കർത്തവ്യങ്ങൾ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞാബദ്ധനായ ഒരുവൻ കൃഷ്ണാബോധത്തിലാകാൻ യാതൊരു സാധ്യതയുമില്ല. എന്തുകൊണ്ടെന്നാൽ മിക്കവാറും ഗൃഹവ്രതന്മാരെല്ലാം ഇന്ദ്രിയ പ്രീണനത്താൽ നയിക്കപ്പെടുന്നതിനാൽ ക്രമേണ ഭൗതികാസ്തിന്റെ ഇരുണ്ട മേഖലകളിലേക്ക് അധപ്പതിക്കും. അദാന്ത ഗോപിർ വിശദാം തമിശ്രം. അവർക്ക് കൃഷ്ണാബോധത്തിൽ പരിപൂർണരാകാൻ എങ്ങനെയാണ് കഴിയുക? തന്റെ ഈ കൊടിയ സംശയം തീർത്തു തരാൻ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. അടുത്ത ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമിയുടെ ഉത്തരങ്ങളാണ് വളരെ മനോഹരമായിട്ടുള്ള പർപ്പെട്ടാണ്. ഇത് പ്രഭുപാദര് വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞത്. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാന്റെ മഹിമകൾ, ബ്രഹ്മാവിനെ പോലുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ, ചാതുര്യവും ശക്തിയുമുള്ള അതീന്ദ്രിയ ശ്ലോകങ്ങളാൽ പുകഴ്ത്തുന്നത് മഹാഭക്തരെയും മുക്താത്മാക്കളെയും വളരെ സന്തുഷ്ടരാക്കും. ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ അമൃതിന് തുല്യമായ മധുവിൽ ആസക്തനാവുകയും അദ്ദേഹത്തിന്റെ മഹിമകളിൽ സദാ മനസ്സ് ഭ്രമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ചില വേളകളിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും താൻ നേടിയ ഉന്നത പദവി ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. ഇതാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ, അല്ലെ? അത് മഹാഭക്തന്മാർക്കും എല്ലാവർക്കും മുക്താത്മാക്കൾക്ക് പോലും സന്തോഷമുണ്ടാക്കുന്നത്, സന്തുഷ്ടരാക്കുന്നതാണെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ മഹിമകള് കേൾക്കുന്ന ഒരാൾക്ക് ഒരിക്കലും എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ഭക്തിത സേവനത്തിലുള്ള ആ പദവി ഒരിക്കലും നഷ്ടപ്പെടില്ല. ശ്രീമദ് ഭാഗവതം അല്ലെ മുഴുവനായിട്ടും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളാണ്. നേരത്തെ നമ്മുടെ രുദ്രഗീതം പഠിച്ചു മഹാദേവന്റെ പ്രാർത്ഥനകൾ, ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകളുണ്ട്, അങ്ങനെ ഓരോരോ ശുദ്ധ ബുദ്ധിമാരാണ് പ്രാർത്ഥനകൾ നേരത്തെ പഠിച്ചു. ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥനകൾ എല്ലാം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ. പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രാർത്ഥന, ധ്രുവ മഹാരാജാവിന്റെ പ്രാർത്ഥനകൾ, അല്ലെ അങ്ങനെ ധാരാളം പ്രാർത്ഥനകൾ. ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ, മുത്രാസുരന്റെ പ്രാർത്ഥനകൾ, ചിത്രകേതു മഹാരാജാവിന്റെ പ്രാർത്ഥനകൾ, അംബരീഷിന്റെ പ്രാർത്ഥനകൾ, അങ്ങനെ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളാണ്. ഭഗവാനെ സ്തുതിക്കുന്നതാണ് അവര്, അല്ലെ? അതിനുള്ള ആ ഭഗവാന്റെ മഹത്വങ്ങൾ കേൾക്കുകയാണെങ്കിൽ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ആ രുചി ലഭിക്കുകയും മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആ ടേസ്റ്റ് ഇല്ലാതാവുകയും ചെയ്യും. കൃഷ്ണാബോധത്തിൽ പുരോഗതി ആർജിച്ച ഒരു വ്യക്തിക്ക് വീണ്ടും ഭൗതിക രീതിയിലുള്ള ജീവിതത്തെ ആശ്ലേഷിക്കാനാവില്ലെന്നും ഭൗതിക ജീവിതത്തെ ആലിംഗനം ചെയ്യുന്ന ഒരാൾക്ക് അവന്റെ അസ്തിത്വത്തിന്റെ ഒരു തലത്തിലും കൃഷ്ണാബോധം സ്വീകരിക്കാനാവില്ലെന്നും രാജാവ് നടത്തിയ പ്രസ്താവനകൾ രണ്ടും ശുകദേവ ഗോസ്വാമി അംഗീകരിച്ചു. പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞിരിക്കുന്ന രണ്ടും അംഗീകരിക്കും. എന്താണ്? ഒരാൾക്ക് കൃഷ്ണാബോധത്തിൽ പുരോഗമിച്ചിട്ടുള്ള ഒരാൾക്ക് ഭൗതിക ജീവിതം ആസ്വദിക്കുവാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അതേപോലെ പറയുന്നു, ഭൗതികമായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് കൃഷ്ണാബോധത്തിലും താല്പര്യം ഉണ്ടാവില്ല എന്ന്. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ മഹിമകളിൽ ഒരിക്കൽ മനസ്സിനെ നിമഗ്നമാക്കിയ ഒരുവൻ വിഘ്നങ്ങൾ ഉണ്ടായാൽ പോലും അവന്റെ ഉന്നത പദവി ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞ് ശുകദേവ ഗോസ്വാമി ആ രണ്ട് പ്രസ്താവനകളിൽ ശരിവെച്ചു. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരിക്കലും ഭക്തിത സേവനത്തിൽ നിന്നും പതിക്കില്ല എന്ന്. ഇവിടെ പ്രഭാതർ പറയുന്നു, വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു, ഭക്തിത സേവനത്തിൽ രണ്ടു തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെന്ന് പറയുന്നു. ഒന്ന് വൈഷ്ണവ പാദാരവിന്ദങ്ങളിലെ അപരാധമാണ് പ്രഥമമായിട്ടുള്ള വിഘ്നം എന്ന് പറയും. ഇതിനെ വൈഷ്ണവ അപരാധം എന്ന് വിളിക്കും.
വൈഷ്ണവാപരാധത്തെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഒരു മതയാനെ പോലെയാണെന്ന് പറഞ്ഞു അല്ലെ. അത് നമ്മുടെ ഭക്തിലതാ ബീച്ച് ഇല്ലാതാക്കി. ഒരു പൂന്തോട്ടത്തിൽ, മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടത്തിൽ മതയാന കയറി കഴിഞ്ഞാൽ ആ പൂന്തോട്ടം മുഴുവനും വികൃതമാക്കും, എല്ലാം നശിപ്പിക്കും, പൂവും ചെടികളും എല്ലാം അല്ലെ. അതുപോലെ തന്നെ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഭക്തി നശിക്കുന്നു എന്ന് പറയും. ഭക്തിലത അല്ലെ, ഭക്തിലതാ ബീച്ച് എന്നത് ആ വള്ളിച്ചെടി ഭക്തിലതാ ബീച്ച് അത് നശിക്കുന്നു, ഇല്ലാതായിത്തീരുന്നു. വൈഷ്ണവ അപരാധങ്ങള് നമ്മൾക്ക് ഭക്തിക്ക് തടസ്സമാണെന്ന് ഇവിടെ പറയും. വൈഷ്ണവ പാദാരവിന്ദങ്ങൾ അപരാധമാണ് പ്രഥമ വിഘ്നം. ഭ്രാന്തി പിടിച്ച ഒരാന മനോഹരമായ ഒരു ധ്യാനത്തെ പ്രവേശിച്ചാൽ അവിടെയുള്ളതെല്ലാം നശിപ്പിച്ച് ആ ഭൂമിയെ താറുമാറാക്കുന്നു. അതുപോലെ വൈഷ്ണവ അപരാധം കഠിനമാകയാൽ പുരോഗതി ആർജിച്ച ഭക്തൻ പോലും പാപം ചെയ്താൽ അവന്റെ ആധ്യാത്മിക സമ്പത്തുകൾ ഒട്ടുമുക്കാലും നഷ്ടമാകും. കൃഷ്ണാബോധം ശാശ്വതമായതിനാൽ ഒറ്റയടിക്കെല്ലാം നശിക്കില്ലെങ്കിലും തീർച്ചയായും ആധ്യാത്മിക മുന്നേറ്റത്തിന് താൽക്കാലികമായിട്ടുള്ള വിഘ്നം സംഭവിക്കും. എത്ര വലിയ ഉന്നതനായിട്ടുള്ള വ്യക്തിയായാലും വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ നേരത്തെ കണ്ടു, അംബരീഷ് മഹാരാജാവിനോട് അപരാധം ചെയ്തു അല്ലെ, ദുർവാസ അല്ലെ, അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ്, അത്രയും തപസ്യായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ. എന്നാൽ ഭഗവാന്റെ ഭക്തനോട് അപരാധം ചെയ്തതുകൊണ്ട് അവസാനം ഭഗവാൻ പോലും അദ്ദേഹത്തെ കൈയൊഴുകിയിട്ടുണ്ടായിരുന്നു. എത്ര ഉന്നതനായിട്ടുള്ള വ്യക്തിയായാലും അവർക്ക് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. അവരെ പലതരത്തിലും അത് ബാധിക്കാം. ഒന്ന്, നമുക്ക് ഭക്തിയിൽ തടസ്സങ്ങൾ ഉണ്ടാവാം, നമുക്ക് നാമം ജപിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ തടസ്സമായിട്ട് മാറും. പിന്നീട് നമ്മള് എന്താ പറയാ, മെന്റലി ആയിട്ടും ഡൗൺ ആവും, സ്പിരിച്വലായിട്ട് ഡൗൺ ആവും, മെന്റലി ഡൗൺ ആവും, അതുപോലെ തന്നെ ഫിസിക്കലായിട്ടും ഡൗൺ. പല ആൾക്കാർക്കും കാണാം വൈഷ്ണവ അപരാധങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാല് പലതരത്തിലും ശരീരത്തിന് പോലും പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പൊ അങ്ങനെ 3 തരത്തിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള പതനം സംഭവിക്കുക, നമുക്ക് എന്താ പറയാ വൈഷ്ണവ അസോസിയേഷനൊക്കെ ഇല്ലാതായി തീരും, നമുക്ക് നാമം ജപിക്കാൻ സാധിക്കാതെ ആകും, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കാതെ ആകും. പിന്നെ നമ്മുടെ മൈൻഡും എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഒരിക്കലും മനസ്സ് ഭഗവാനില് ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല, ഭഗവാനെ കുറിച്ച് ഓർക്കാനൊന്നും തന്നെ സാധിക്കില്ല. അതുപോലെ തന്നെ ഫിസിക്കലായിട്ടും നമുക്ക് ശാരീരികമായിട്ടും പ്രശ്നങ്ങൾ സംഭവിക്കുകയും ചെയ്യാം. ഇതൊക്കെ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഭവിഷ്യത്തുകളായിട്ട് വരാം. അപ്പോ വൈഷ്ണവ അപരാധം ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഇവിടെ പ്രഭുപാദർ പറയുന്നു. ചില സമയങ്ങളിൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോ അദ്ദേഹത്തിന്റെ ഭക്തനോ ഭക്തിത സേവനത്തിന് പ്രതിബന്ധം സൃഷ്ടിക്കാൻ ഇച്ഛിക്കാറുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് വൈകുണ്ഠത്തിന്റെ ദ്വാരപാലകരായിരുന്ന ജയനും വിജയനുമായിരുന്നു ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും 3 ജന്മങ്ങളിലേക്ക് തന്റെ ശത്രുക്കളായി മാറണമെന്ന് ഭഗവാൻ ഇച്ഛിച്ചു. അപ്രകാരമുള്ള ഭഗവതേച്ഛകളും ഭക്തിത സേവനത്തിന് തടസ്സങ്ങളായി ഭവിക്കാറുണ്ട്. പക്ഷെ എങ്ങനെ തന്നെയായാലും ഒരാൾ ഭക്തിത സേവനത്തിൽ ഒരിക്കൽ നേടിയ ഉന്നത പദവി പിന്നീട് ഒരിക്കലും പൂർണ്ണമായി നഷ്ടപ്പെടുകയില്ലായിരുന്നു അല്ലെ. ജയനും വിജയനും അവരും വൈഷ്ണവ അപരാധം പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. എന്താണ്, മഹാത്മാക്കളായിട്ടുള്ള ആ 4 കുമാരന്മാര് അല്ലെ, അവരുടെ ശരീരം കുട്ടികളുടേതുപോലെയാണെങ്കിലും അവര് അത്രയും പരിശുദ്ധ ഭക്തന്മാരാണ് അല്ലെ, മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ തടഞ്ഞു നിർത്തുകയുണ്ടായി, ഭഗവാനെ കാണുന്നതിന് വിഘ്നം സൃഷ്ടിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് അവർക്കും ശിക്ഷ ഏൽക്കേണ്ടതായിട്ട് വന്നു അല്ലെ. അവര് 3 ജന്മങ്ങള് അസുരന്മാരായിട്ട് ഭൂമിയിൽ അവതരിക്കുകയുണ്ടായി, ജനിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ ഇച്ഛ തന്നെയാണെന്ന് പറയുന്നു. ഭഗവാന് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് തന്നെയാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അതാണ് ഭഗവാന്റെ സേവകരാണ് അവർ ജയനും വിജയനും. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നശിക്കില്ല. അപ്പൊ ഭഗവാൻ തിരിച്ചു പിന്നീട് അവർക്ക് അതേപോലെ തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിച്ചു. ആ അപരാധം ചെയ്തുകൊണ്ട് കുറച്ച് ശിക്ഷ ലഭിച്ചു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന് ശത്രുക്കളായിട്ട് വരണമെങ്കിലും അതിനും ഒരു യോഗ്യത വേണം. അപ്പൊ ഭഗവാന് ശത്രുവായിട്ട് ഭഗവാന് ലീലകൾ ചെയ്യാനായിട്ടും
ആ ഭഗവാന്റെ വൈകുണ്ഠത്തിൽ നിന്ന് തന്നെ ആൾക്കാർ വരികയുണ്ട്. അതിനും ഒരു യോഗ്യത വേണമെന്ന് പറയും. ഭഗവാന്റെ ഭക്തനാകാൻ മാത്രമല്ല ഭഗവാന്റെ ശത്രുവാകാനും ഒരു യോഗ്യത വേണം. അപ്പോ അവർക്ക് പിന്നീട് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാണ്ട് അല്ലെ പറയുന്നു. ആചാര്യന്മാർ പറയുന്നു അവർ തന്നെയാണ് വീണ്ടും ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ ജഗായി മതായി ആയിട്ട് വന്നിട്ടുള്ളത്. അവർ ധാരാളം ഭക്തി സേവനങ്ങൾ ചെയ്യും. ഗംഗയില് അവിടെ ഭക്തന്മാർക്ക് കുളിക്കുവാനായിട്ടുള്ള സ്ഥലം ഉണ്ടാക്കുകയും ഭക്തന്മാര് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കും. അങ്ങനെ ധാരാളം ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുകയൊക്കെ ഉണ്ടായി. അവസാനം അവരും തിരിച്ച് ഭഗവാന്റെ തന്നെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെയായാലും ഒരാൾ ഭക്തി സേവനത്തിൽ ഒരിക്കൽ നേടിയ ഉന്നതി പിന്നീട് ഒരിക്കലും പൂർണ്ണമായി നഷ്ടപ്പെട്ടില്ല. കൃഷ്ണാബോധം പരിപൂർണ്ണ മനസ്സിലുമാകിയാൽ ഒരു സാഹചര്യത്തിലും അത് നഷ്ടപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ഭൗതിക ലോകം പൂർണ്ണമായും തടസ്സങ്ങൾ നിറഞ്ഞതാകിയാൽ കൃഷ്ണാബോധത്തിന്റെ മുന്നേറ്റത്തിൽ ധാരാളം വിഘ്നങ്ങൾ ഉണ്ടായേക്കാം. എന്നിട്ടും കൃഷ്ണൻ പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നു, കൗന്ദേയ പ്രജാനഹി നമ്മെ ഭക്ത പ്രണശ്യം. ഒരുവൻ ഒരിക്കൽ ഭഗവാന്റെ പങ്കജങ്ങളിൽ അഭയം നേടിയാൽ അവന് പിന്നീട് ഒരിക്കലും അത് നഷ്ടമാവില്ല. ഭഗവാന്റെ വാക്കുകളില് നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. ഭഗവാൻ പറയുന്നു നമേ ഭക്ത പ്രണശ്യതി കൗന്ദേയ പ്രജാനഹി. ഭഗവാൻ അർജുനോട് ഉറക്കെ പ്രഖ്യാപിച്ചോളൂ എന്ന് പറയും അല്ലെ. കൗന്ദേയ പ്രജാനഹി, അർജുന നീ ഉറക്കെ പ്രഖ്യാപിക്കും. എന്താ പറയേണ്ടത്? നമേ ഭക്ത പ്രണശ്യതി, അല്ലെ ഭക്തന് ഒരിക്കലും നാശമില്ലായിരുന്നു അല്ലെ. ഓ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ ഭക്തന്റെ വാക്കുകൾ എപ്പോഴും സത്യമാക്കും അല്ലെ. അതൊരിക്കലും തെറ്റില്ല അല്ലെ എന്നാണ് പറയുന്നത്. സത്യം വിദാതും നിജഭൃത്യ ഭാഷിതം അല്ലെ. നരസിംഹ ഭഗവാൻ വന്നതിനെ കുറിച്ച് ആ പ്രഹ്ലാദ് മഹാരാജാവിന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് അല്ലെ ഹിരണ്യകശിപു ചോദിച്ചു, നാരായണൻ എവിടെ? നാരായണൻ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും നിറഞ്ഞു അല്ലെ. തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഉണ്ട്. ഈ പില്ലറിലുണ്ടോ അല്ലെ? ആ പില്ലർ ഹിരണ്യകശിപു ഉണ്ടാക്കിയ കൊട്ടാരമാണ് അല്ലെ. അതിലൊരിക്കലും നരസിംഹ ഭഗവാൻ ഉണ്ടാകില്ല അല്ലെ. ഹിരണ്യകശിപുവിന് ഉറപ്പുണ്ട് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ഹിരണ്യകശിപു തന്നെയാണ്. ഈ കൊട്ടാരമൊക്കെ ഉണ്ടാക്കി ഇതിന്റെ അകത്ത് ഒരിക്കലും നാരായണൻ വന്നിരിക്കില്ല അല്ലെ. അപ്പൊ അത്രയും ഉറപ്പുണ്ട് ഹിരണ്യകശിപു അല്ലെ. എന്നാൽ ഭക്തപ്രഹ്ലാദിന് കാണാം ആ തൂണിലും ഭഗവാനെ അല്ലെ. അപ്പോ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു ഈ തൂണിലുമുണ്ട് അല്ലെ, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ എന്താണ് ഭഗവാൻ തൂണില് അവതരിച്ചു. സത്യം വിദാതും നിജഭൃത്യ ഭാഷിതം വ്യാപ്തിം ച ഭൂതേഷഖിലേഷു ചാത്മനാ ആദൃശ്യതത്യത്ഭുതരൂപമുദ്വഹാൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. ആ സ്തംഭത്തിൽ നിന്നും ആ തൂണിൽ നിന്നും ഭഗവാൻ ആ സഭയിൽ അവതരിച്ചു അല്ലെ. മൃഗമോ മനുഷ്യനോ അല്ലാത്ത ആ രൂപത്തിൽ നരസിംഹ ഭഗവാനെ. അപ്പൊ ഭഗവാൻ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ, ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും പാഴാവില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞു കൗന്ദേയ പ്രജാനകിയെ നമ്മെ ഭക്ത പ്രണശ്യം. അപ്പൊ അർജുനെ കൊണ്ട് ഇവിടെ പറയിക്കുന്നു എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല, നീ ഉറക്കെ പ്രഖ്യാപിക്കും. എന്താണ്? ഭക്തൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഒരിക്കലും അസത്യമായി ഭവിക്കില്ല. സത്യം വിദാതും നിജഭൃത്യ ഭാഷിതം. ഭക്തന്റെ വാക്കുകൾ എപ്പോഴും സത്യമായി തീരും. ഭഗവാൻ ഒരിക്കലും അത് തെറ്റിക്കില്ല. എന്നാൽ ഭഗവാന്റെ പ്രതിജ്ഞകൾ പലപ്പോഴും തെറ്റി അല്ലെ. ഭഗവാൻ പറഞ്ഞു മഹാഭാരത ഞാൻ ക്ഷേത്രത്തിൽ ഞാൻ ആയുധമെടുക്കില്ല അല്ലെ. അവസാനം ഭീഷ്മപിതാമഹൻ ഭഗവാനെ ആയുധമെടുപ്പിക്കും അല്ലെ. ഭീഷ്മപിതാമഹന്റെ പ്രതിജ്ഞയാണ് സത്യമാക്കിയത് അവിടെ. ഭീഷ്മപിതാമഹൻ എന്താ പറഞ്ഞത്? ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കും എന്ന് പറഞ്ഞു. അതും ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്. ഭീഷ്മപിതാമഹൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ പ്രതിജ്ഞ ഭഗവാൻ അവിടെ ഇല്ലാതാക്കി അല്ലെ. ഭഗവാൻ ആദ്യം പറഞ്ഞു ഞാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഒരിക്കലും ആയുധം എടുക്കില്ല. ഭഗവാന്റെ വാക്കുകൾ ഭഗവാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു അല്ലെ. ഭക്തന്റെ വാക്കുകൾ സാധിച്ചു കൊടുത്തു. ഭീഷ്മപിതാമഹൻ പറഞ്ഞു ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിച്ചിരിക്കും അല്ലെ. അവസാനം രഥത്തിന്റെ ചക്രം എടുത്തിട്ട് ഭീഷ്മപിതാമഹന്റെ നേരെ പാഞ്ഞെടുപ്പിക്കും. അപ്പൊ ഭഗവാൻ ഭക്തന്റെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുന്നു അല്ലെ. അതുപോലെ തന്നെ ഈ ഹിരണ്യകശിപുവിന് ധാരാളം വരങ്ങൾ ബ്രഹ്മദേവൻ നൽകിയിട്ടുണ്ട്. ആ ബ്രഹ്മദേവന്റെ ആ വാക്കുകൾ പാഴായിപ്പ് വരുന്നത് അല്ലെ. അതുകൊണ്ടാണ് അതിനെ ലംഘിക്കുന്ന തരത്തിൽ ആവരുത് ഭഗവാന്റെ അവതാരം. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ അവതരിച്ചത് അല്ലെ.
മനുഷ്യനോ മൃഗവുമല്ല, ദേവനോ അസുരനോ ആവരുത്, അല്ലെ? എന്താണ്, ഭൂമിയിലോ ആകാശത്തോ വെച്ച് കൊല്ലരുത്, എല്ലാം അല്ലെ, പകലോ രാത്രിയോ കൊല്ലരുത്, ആയുധങ്ങൾ എടുത്ത് കൊല്ലരുത്, അല്ലെ, സ്ത്രീയോ പുരുഷനെ കൊല്ലരുത്, അങ്ങനെ ധാരാളം വരങ്ങൾ ഹിരണ്യകശിപു നേടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബ്രഹ്മാവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെ? അതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഇവിടെ ഹിരണ്യകശിപിനെ വധിച്ചത്. അപ്പോ ഭക്തന്റെ വാക്കുകൾക്ക് അത്രയും പ്രാധാന്യം ഭഗവാൻ കൊടുക്കുന്നു. ഭഗവാൻ തന്നെ അതുകൊണ്ട് അർജുനോട് പറയുന്നു, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്ന്. ഈ ശ്ലോകത്തിലെ ശിവതമം എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്, മംഗളകരമായത് എന്നാണ് ആ പദത്തിന്റെ സാരം. ഭക്തി സേവനത്തിന്റെ പാത ഏറ്റവും മംഗളപൂർണമായതിനാൽ ഒരു പരിതസ്ഥിതിയിലും ആ ഭക്തൻ നഷ്ടമാവില്ല, അല്ലെ? നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചു, ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് ഭക്തിത സേവനത്തിന്റെ പാത, ഭക്തിയോഗം എന്ന് പറഞ്ഞു, അല്ലെ? പ്രത്യക്ഷാപകമധർമ്മം സുസുഖം കർത്തും അവ്യയം, അല്ലെ? സുസുഖം, വളരെ സുഖമായിട്ടും സന്തോഷമായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭക്തിത സേവനങ്ങൾ, അല്ലെ? അതുകൊണ്ട് തന്നെ അത് മംഗളപൂർണമായിട്ടുള്ളതാണ്, ശിവതമാം എന്ന് പറയുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം ഇത് സ്പഷ്ടമാക്കുന്നുണ്ട്. പാർത്ഥാനൈവേഹസ്മുത്ര വിനാശസ്തസ്യ വിദ്യതേ. എന്റെ പ്രിയപ്പെട്ട അർജുന, ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ അവൻ നഷ്ടപ്പെടുത്തുന്ന പ്രശ്നമേ ഇല്ല. ഇതെന്തുകൊണ്ടാണെന്ന് ഭഗവാൻ വ്യക്തമായി വിശദീകരിക്കുന്നു. ഭഗവാന്റെ ആജ്ഞയാൽ ഒരു പരിശുദ്ധ ഭക്തൻ ചിലപ്പോൾ ഒരു സാധാരണ മനുഷ്യജീവിയായി ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നേക്കാം. അത്തരം ഒരു ഭക്തൻ അവന്റെ മുമ്പത്തെ ശീലം മൂലം വേറെ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ സ്വാഭാവികമായി ഭക്തി സേവനത്തിൽ ആകർഷണവും സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്ന എല്ലാതരം വിഘ്നങ്ങളെയും മറികടന്ന് അവൻ യാന്ത്രികമായി ഭക്തി സേവനത്തെ കാണുകയും മുമ്പുണ്ടായിരുന്ന സ്വന്തം പരിപൂർണതയുടെ തലത്തിൽ വീണ്ടും ചേരുന്നത് വരെ ക്രമാനുഗതമായി പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഭക്തൻ ഭക്തിത സേവനങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ, അല്ലെ, അത് വീണ്ടും തുടർന്ന് ചെയ്യുവാനായിട്ട് ഭഗവാൻ അവസരം നൽകും, അല്ലെ? അങ്ങനെ വന്നിട്ടുള്ളവര് എന്തൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അവര് ആ ഭക്തിത സേവനങ്ങള് അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞു. ബില്ലമംഗല ഠാക്കൂറിന്റെ അദ്ദേഹത്തിന്റെ മുൻ ജീവിതത്തിൽ ഒരു ഉന്നത ഭക്തനായിരുന്നെങ്കിലും അടുത്ത ജീവിതത്തിൽ പതിതനാവും, തദ്വാര ഒരു അഭിസാരികയിൽ ആകർഷണാവും ചെയ്തു. അദ്ദേഹത്തോട് വർദ്ധിച്ച ഭ്രമം ഉണ്ടായിരുന്ന അതേ അഭിസാരികളുടെ ചില വാക്കുകളാൽ വളരെ ആകസ്മികമായി ഠാക്കൂറിന്റെ സ്വഭാവം മാറുകയും അദ്ദേഹം വീണ്ടും മഹാഭക്തനായി മാറുകയും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കുന്ന ഒരുവനെ പിന്നീട് ഒരിക്കലും അവനെ നഷ്ടപ്പെടുകയില്ല. കൗന്ദയ ജാനകി നമ്മെ പ്രണശതി എന്ന് തെളിയിക്കുന്ന അനേകം സംഭവങ്ങൾ ഉന്നത ഭക്തന്മാരുടെ ജീവിതത്തിൽ. ബില്ലമംഗല ഠാക്കൂർ ഭഗവാന്റെ മഹാഭക്തനായിരുന്നു, എന്നാൽ പിന്നീട് ഒരിക്കലേ അദ്ദേഹം ആ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയിൽ ആകർഷണയാവുകയും, അല്ലെ, അവളുടെ ആകർഷണത്തിൽ വഴങ്ങിയിട്ട് ഭക്തി സേവനങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു, അല്ലെ? പിന്നീട് അതേ അവളുടെ വാക്കുകൾ കേട്ടിട്ട്, ആ അഭിസാരികയുടെ വാക്കുകൾ കേട്ടിട്ട് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായിരുന്നു. അപ്പോ പ്രഭുപാദർ പറയുന്നു, ബില്ലമംഗല ഠാക്കൂറെ രക്ഷിക്കുവാനായിട്ട് അഭിസാരികയായിട്ട് വന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു തന്നെയാണ്. പ്രഭുപാദർ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നെ വീണ്ടും ആ ബില്ലമംഗല ഠാക്കൂറിന്റെ എടുത്തു വന്ന അഭിസാരിയെ പോലെ വീണ്ടും അദ്ദേഹത്തിന്റെ ബില്ലമംഗല ഠാക്കൂറിന്റെ ഗുരുവിനെ പോലെ എന്നെ ഇവിടെ വരുത്തിക്കരുത് എന്ന് പറഞ്ഞു. പ്രഭുപാദരെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ബില്ലമംഗല ഠാക്കൂറിന്റെ ഗുരുവിനെ വരുത്തിച്ചതുപോലെ എന്നെ വരുത്തിക്കരുത്. എല്ലാ യമനിയമങ്ങളും പാലിച്ചുകൊണ്ട് സീരിയസ് ആയിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കണം. അപ്പൊ ഇവിടെ പറയുന്നു, അദ്ദേഹത്തിന്റെ ബില്ലമംഗല ഠാക്കൂറിന്റെ ആധ്യാത്മിക ഗുരു തന്നെയാണ് ഇങ്ങനെ അഭിസാരികയുടെ വേഷത്തിൽ വന്നിട്ടുള്ളത് എന്ന് പറയുന്നു. അതുകൊണ്ട് അവള് പറഞ്ഞാൽ മാത്രമേ അദ്ദേഹം അനുസരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, എന്താ പറയാ, ആ ബില്ലമംഗല ഠാക്കൂർ വളരെ കഷ്ടപ്പെട്ടു അതികഠിനമായിട്ടുള്ള മഴയില് എല്ലാവരും വിലക്കി, സ്വന്തം ഭാര്യ പോലും വിലക്കി, നിങ്ങൾ ഈ മഴയത്ത് എവിടെയും പോവരുത് എന്നൊക്കെ പറഞ്ഞ അത്രയും കഠിനമായിട്ടുള്ള മഴയിലാണ്. അപ്പൊ അവസാനം ആ ബില്ലമംഗല ഠാക്കൂറിന്റെ അദ്ദേഹം ആ ഒരു പുഴ കടന്നിട്ട് വേണം അവിടേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ ഭാര്യയും പിന്നാലെ തടയാനായിട്ടൊക്കെ വന്നു. അവസാനം ഭാര്യ ആ പുഴയിൽ വീണെന്ന് പറഞ്ഞപ്പോ ആ ഭാര്യയുടെ ശവശരീരത്തിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു മരത്തടിയാണെന്ന് കരുതിയിട്ട് അതിൽ പിടിച്ചുകൊണ്ട് അക്കരയ്ക്ക് പോവുകയുണ്ടായിരുന്നു. അവിടെ പോയിട്ട് അവിടേക്ക് ആ വീട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് എല്ലായിടത്തും വെള്ളമായിട്ട് ഒരു മരത്തിന്റെ മുകളിൽ ഒരു കയറ് പോലെ തോന്നിച്ചു. ആ കയർ പിടിച്ചിട്ട് കയറിയിട്ട്
ആ വീട്ടിലേക്ക് എത്തിച്ചേരുകയുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത് കയറായിരുന്നില്ല, ഒരു പാമ്പായിരുന്നു. അപ്പൊ ഇത്രയും പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്തിട്ട് അവളുടെ അടുത്ത് എത്തിച്ചേരും. അവൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ വന്നു ഇത്രയും കഠിനമായിട്ടുള്ള മഴയും ഇത്രയും ഇങ്ങനെ ഭീതിജനകമായിട്ടുള്ള സാഹചര്യത്തിൽ എങ്ങനെ എത്തിച്ചേർന്നു? അപ്പോ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ മരത്തടി പിടിച്ചിട്ടായിരുന്നില്ല, സ്വന്തം ഭാര്യയുടെ ശവശരീരം പിടിച്ചുകൊണ്ടായിരുന്നു നീന്തിയിട്ട് അക്കരയ്ക്ക് എത്തിയിട്ട്, അല്ലെ? എന്നാൽ കയറായിരുന്നില്ല, അതൊരു പാമ്പായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ട് ഈ ഒരു കാര്യത്തിനായിട്ട് വരികയുണ്ടായി. അവള് പറഞ്ഞു, ഈ ഒരു ഉത്സാഹം, ഈ ഒരു നിശ്ചയദാർഢ്യം നിങ്ങൾ ഭഗവാന്റെ കാണുന്നതിനായിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പ്രയോജനകരമാവുമായിരുന്നു. ഈ നിസ്സാരമായിട്ടുള്ള എന്റെ ശരീരം ആസ്വദിക്കാനായിട്ട് നിങ്ങൾ വന്നിട്ടുള്ള ഈ പ്രയത്നം ഭഗവാനെ നേടുന്നതിനായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പുണ്യമായിരുന്നു, അത് എത്രമാത്രം ഫലവത്തായിരിക്കുമെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കും. ഈ ഒരു നിസ്സാര കാര്യത്തിനായിട്ട് നിങ്ങൾ ഇത്രയും പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്തിട്ട് എന്നെ കാണുവാനായിട്ട് വരികയുണ്ടായി. ഇത് ഭഗവാനെ കാണുന്നതിനായിട്ട്, ഭഗവാനെ നേടുന്നതിനായിട്ടാണ് ഈ പ്രയത്നങ്ങളൊക്കെ ചെയ്തിട്ട് എത്രമാത്രം മഹത്വമായിരുന്നു എന്ന് ആ സ്ത്രീയുടെ നാവിൽ നിന്ന് വരികയുണ്ടായി. ആ വാക്കുകൾ അദ്ദേഹത്തിന് മാറ്റമുണ്ടാക്കുന്നുണ്ട്. അദ്ദേഹം ഉടനെ തന്നെ അദ്ദേഹത്തിന് ആ ശരിയായ ബോധത്തിലേക്ക് എത്തുകയുണ്ടായി. ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്, അല്ലെ? എന്റെ ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് കരുതിയിട്ട് അദ്ദേഹം അവിടെ വിട്ടിട്ട് പോവുകയുണ്ടായിരുന്നു. പിന്നീട് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് വൃന്ദാവനത്തിലേക്ക് പോവുകയും അവിടുന്ന് പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ കണ്ടപ്പോഴേ ആ സ്ത്രീയിൽ ആകർഷണം തോന്നുകയുണ്ടായി. അദ്ദേഹം വീണ്ടും തൻ്റെ ആ ഒരു ചിന്തകൾ വീണ്ടും ഭക്തി സേവനത്തിൽ നിന്ന് മാറിപ്പോകുന്നല്ലോ, ഇതിനൊക്കെ ഈ പ്രശ്നം ഈ കണ്ണാണെന്ന് പറഞ്ഞിട്ട് ആ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. ഈ കണ്ണുകളാണ് എന്നെ ഭൗതിക ആകർഷണങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ കണ്ണ് വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം കണ്ണുകൾ തന്നെ കുത്തിപ്പൊട്ടിക്കുകയുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് അമിത പ്രാധാന്യം നൽകി. പിന്നീട് ആ സ്ത്രീയുടെ തന്നെ കാരുണ്യം കൊണ്ട്, അല്ലെ, അത് പറയുന്നത് അദ്ദേഹത്തിന്റെ ഗുരുവാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയും. ഭക്തി സേവനത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുവാനായിട്ട് വീണ്ടും ഗുരു തന്നെ ഇങ്ങനെ ഒരു സ്ത്രീയുടെ രൂപത്തിൽ വരികയുണ്ടായി. അപ്പൊ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്ന് പറഞ്ഞ പ്രണശിത്. എങ്ങനെ തന്നെ ആയാലും ഒരു വ്യക്തി എല്ലാവിധ പാപകർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളിൽ നിന്നും പരിപൂർണമായി മുക്തമാകുമ്പോഴേ ഈ സത്യം സാക്ഷാത്കരിക്കുകയുള്ളൂ. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് പോലെ യേശാം ത്വാന്തഗതം പാവം ജനാനാം പുണ്യകർമ്മണാം ദേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദണ്ഡാവൃത. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തമാകുന്ന അങ്ങനെ അവർ നിശ്ചയദാർഢ്യത്തോടെ എന്റെ സേവനത്തിൽ മറ്റൊരു വിധത്തിൽ പ്രഹ്ലാദ് മഹാരാജാവും പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഇതെടുത്തു, അല്ലെ? എന്താണ്? ഭൗതിക ഗൃഹസ്ഥ ജീവിതത്തിൽ ഗൃഹം, കുടുംബം, പത്നി, സന്താനങ്ങൾ തുടങ്ങിയവയിൽ അമിതമായ മമതയുള്ള ഒരുവനെ കൃഷ്ണാബോധം വികസിപ്പിക്കുവാനാവില്ല. ഇത് റിപ്പീറ്റ് ആയി പോയതല്ല, പ്രഭുപാദരെ വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് വീണ്ടും സൂചിപ്പിക്കുന്നതാണ്. അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു, അല്ലെ? മന്മനാഭവ മദ്ഭക്തോ 2 പ്രാവശ്യം പറഞ്ഞു. അതേപോലെ ഈ ഇതേ പറപ്പെട്ടിലെ പ്രഭുപാദരെ 2 പ്രാവശ്യം പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഭൗതിക ഗൃഹസ്ഥ ജീവിതത്തിൽ ഗൃഹം, കുടുംബം, പത്നി, സന്താനങ്ങൾ തുടങ്ങിയവയിൽ അമിതമായ മമതയുള്ള ഒരുവനെ കൃഷ്ണാബോധം വികസിപ്പിക്കാനാവില്ല. ഈ പ്രകടമായ വൈരുദ്ധ്യങ്ങൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ പരമോന്നതനായ ഭഗവാന്റെ കൃപയാൽ പരിഹരിക്കപ്പെടുകയും അതിനാൽ ഒരു ഭക്തന് മുക്തിയുടെ പാതയിൽ ഉള്ള അവന്റെ സ്ഥാനം ഒരിക്കലും നഷ്ടമാകാതിരിക്കുകയും ചെയ്യുന്നു. ഈ ശ്ലോകത്തിൽ ശിവതമാം എന്ന പദവിയും എന്ന് വിവരിച്ചിട്ടുള്ളത്. ഓക്കെ, എന്താ പറയുന്നത്? ഈ പ്രകടമായുള്ള വൈദ്യര്യങ്ങൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ പരമോന്നതനായ ഭഗവാന്റെ കൃപയാൽ പരിഹരിക്കപ്പെടും. അതിനാൽ ഒരു ഭക്തന് മുക്തിയുള്ള പാതയുള്ള അവന്റെ സ്ഥാനം ഒരിക്കലും നഷ്ടമാകാതിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു, അല്ലെ? ഭഗവാൻ തന്നെയാണ് ആധ്യാത്മിക രൂപത്തിൽ വരുന്നത്. വില്വമംഗലം ഠാക്കൂറിനെ രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കിയിരിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ടും ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നതാണ്, അല്ലെ? ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം എല്ലാവർക്കും. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു പർപ്പട്ടാണ്. ഇപ്പോ സമയം കിട്ടുന്നുണ്ടെങ്കിൽ വിശദമായിട്ട് എല്ലാവരും വായിച്ചു നോക്കിയാൽ കുറച്ച് സ്പീഡിലേക്ക് പോയത്. ഇവിടെ 4ാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞത്, അല്ലെ? 4ാമത്തെ ശ്ലോകത്തിന്റെ പർപ്പട്ടിലും പ്രഭുപാദർ പറഞ്ഞു, മതിർന്ന കൃഷ്ണേ പരതേ
സ്വദേവ അല്ലെ. വീണ്ടും അഞ്ചാമത്തെ പെർഫെക്റ്റിലും അതേ കാര്യം തന്നെ പറഞ്ഞു. അപ്പോ നമ്മള് ഗൃഹസ്ഥരായ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകണമെന്നല്ല, തീർച്ചയായിട്ടും നമ്മള് ഭഗവാനോടുള്ള ഭക്തിയുത സേവനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, മറ്റത് അതിന് എന്താ പറയാ സെക്കൻഡറി ആയിട്ട് അല്ലെ, രണ്ടാമതായിട്ട് അതിന്, അല്ലാതെ കൂടുതല് വീട് കുടുംബം ഇതിനോടൊക്കെ കൂടുതൽ അറ്റാച്ച്മെന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, ഇവിടെ തന്നെ ബന്ധനത്തിന് കാരണമാവുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ഓക്കെ, കുറച്ച് സമയം കൂടുതൽ എടുത്തുപോയി, അത് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, നാളെ ഏകാദശിയാണ്, അപ്പൊ എല്ലാവരും ഓർമ്മിക്കുക പാർശ്വ ഏകാദശി. അതിന്റെ ബ്രേക്കിംഗ് ടൈം ചെറിയ സമയം മാത്രമേ ഉള്ളൂ, 10:19 മുതൽ 10:26 വരെ. രാവിലെ ബ്രേക്കിംഗ് ഇല്ല, എല്ലാവരും ശ്രദ്ധിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചു പോണ്ട. 10:19 വരെ കേട്ടോ, അത് മുതൽ 10:26 വരെ കുറച്ച് സമയമേ ഉള്ളൂ. 7 മിനിറ്റ് മാത്രമേ ബ്രേക്കിംഗ് ടൈം ഉള്ളൂ, അതെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഈ ഏകാദശിക്ക് ഉച്ചവരെ നിർജ്ജലാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇതിന് തൊട്ടടുത്ത ദിവസം 4-ാം തീയതി വാമന ദ്വാദശിയാണ്. അപ്പൊ അതിന്റെ ഫാസ്റ്റിംഗും കൂടി എടുക്കുന്നതാണ്. ഉച്ചവരെ നിർജ്ജലായിട്ട് എടുക്കുമ്പോൾ വാമന ദ്വാദശിയുടെ ഫാസ്റ്റിംഗ് കൂടി അതിൽ പെടുന്നു. അപ്പൊ അതുകൊണ്ട് പറ്റുന്നവരൊക്കെ അങ്ങനെ എടുക്കുക, ഉച്ചവരെ നിർജ്ജലായിട്ട് എടുക്കുക, പിന്നീട് ഏകാദശി പ്രസാദം കഴിച്ചിട്ട് എടുക്കാം. ഓക്കെ, പാരണ ടൈമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. 10:19 മുതൽ 10:26 വരെ മാത്രമേ ഉള്ളൂ. രാവിലെ ആരും ബ്രേക്ക് ചെയ്ത് പോകണ്ട. ഇപ്പൊ 4-ാം തീയതി ജീവഗോസ്വാമിയുടെ അപ്പിയറൻസ് ഡേ വരുന്നുണ്ട്, വിശേഷം. ഇപ്പോ 5-ാം തീയതി ശ്രീ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അപ്പിയറൻസ് ഡേ ആണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. ഇപ്പോ തിരുവോണമായിട്ട് ഫാസ്റ്റിംഗ് ആണെന്ന് പറയണ്ട, ഉച്ചവരെ ഉള്ളൂ. 12 മണിയൊക്കെ കഴിഞ്ഞാലൊക്കെ പ്രസാദമൊക്കെ ആവുള്ളൂ അല്ലെ. ഇപ്പൊ 12 വരെ ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ട, പിന്നെ ഓണസദ്യ അല്ലെ, 12 മണിക്ക് ശേഷം പിന്നീട് സദ്യയൊക്കെ കഴിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. 6-ാം തീയതി ശ്രീ ഹരിദാസ് ഠാക്കൂറിന്റെ ഡിസംബറൻസ് ഡേ ആണ്. 6-ാം തീയതി മുതൽ 6-ാം തീയതി മാസം കഴിയുന്നതാണ്. സെക്കൻഡ് മന്ത് കഴിയുന്ന ചാതുർമാസത്തിന്റെ 2-ാമത്തെ മാസം 6-ാം തീയതി കഴിയുന്ന 7-ാം തീയതി മുതൽ പുതിയ മാസം തുടങ്ങുന്നു. അപ്പോഴ് പാലാണ് ഉപയോഗിക്കാതിരിക്കേണ്ടത് കേട്ടോ. അത് ഫോളോ ചെയ്യുന്നവർ മാത്രം നോക്കിയാൽ മതി. 7-ാം തീയതി ഭാദ്ര പൂർണിമയാണ്. ശ്രീമദ് ഭാഗവത്തിന്റെ അവതാര ദിനമാണ്. ശ്രീല പ്രഭുപാദന് സന്യാസം സ്വീകരിച്ചിട്ടുള്ള ദിവസമാണ്. അങ്ങനെ ധാരാളം വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോ തിരുവോണത്തിന് എല്ലാരും ബിസി ആയിരിക്കും. ശ്ലോകമൊന്നും ചൊല്ലുന്നത് നമുക്ക് വെക്കണ്ട, ക്ലാസ് എടുക്കാന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് അത് നോക്കിയിട്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെങ്കിൽ അത് അപ്പൊ എന്തെങ്കിലും സേവയൊക്കെ ചെയ്യുന്നതാണെങ്കിലും കേൾക്കുന്ന കുഴപ്പമില്ല. ശ്ലോകം ചൊല്ലലൊക്കെ ഉണ്ടാവുമല്ലേ, ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. എല്ലാവരും ഓണാവുമ്പോൾ മക്കള്, കൊച്ചുമക്കൾ, അങ്ങനെ ധാരാളം ആൾക്കാരൊക്കെ വീട്ടിലുണ്ടാവും അല്ലെ. അപ്പൊ പങ്കെടുക്കാൻ പറ്റുന്നവർക്കൊക്കെ അതിൽ പങ്കെടുക്കാം. ശ്ലോകം ചൊല്ലുന്നത് ഇല്ലാതെ നമുക്ക് എന്നാൽ അങ്ങനെ 4-5 അങ്ങനെ ആക്കാം കേട്ടോ. അപ്പൊ ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 4, 5, 6 ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട്, ഹരിദാസ് ഠാക്കൂറിന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് നോക്കാം എന്ന് വിചാരിക്കുന്നു. ആരും ഒന്നും പറഞ്ഞില്ല. ഓണത്തിനൊക്കെ ക്ലാസ് ഉണ്ടാവുന്ന കുഴപ്പമില്ലല്ലോ, ശ്ലോക ചാൻഡിങ് ഒന്നും വെക്കുന്നില്ല. കുഴപ്പമില്ല, ശ്ലോക ചാൻഡിങ് കുഴപ്പമില്ലേ പ്രഭുജി? ഞങ്ങൾക്ക് ചെല്ലാനൊരവസരം. കുഴപ്പമില്ല പ്രഭുജി, ക്ലാസ് വെച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ക്ലാസ് വെച്ചോളൂ കേട്ടോ മാതാജി. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ കൊല്ലം വയ്ക്കലുണ്ടല്ലോ നമ്മൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ല ദിവസമായിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാം. ഹരേ കൃഷ്ണ. അതെ അതെ, നല്ല ദിവസമായിട്ട് നല്ല ദിവസമായിട്ട് നമുക്ക് ഭാഗവതം കേൾക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഓക്കെ, വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഹരേ കൃഷ്ണ.